വിട്ടുമാറാത്ത ചുമക്കുള്ള ഒരു ബെസ്റ്റ് ഹോം റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. ഒരു 5-6 ചെറിയ ഉള്ളി എടുത്ത് നന്നായിട്ട് ചതച്ചെടുക്കുക, വെള്ളം ചേർക്കാതെ. അപ്പോൾ നീര് വളരെ കുറച്ചേ കിട്ടുള്ളൂ, അപ്പോൾ ഇത്രയൊക്കെ കാണത്തുള്ളൂ. അതിലോട്ടേക്ക് നമ്മൾ ഒരു 5-8 കുരുമുളക് അത് ഫ്രഷായിട്ട് ചതച്ചിട്ട് അതും ചേർക്കുക. പിന്നീട് ഹണി, നല്ല നാടൻ തേന് നമ്മളൊരു ടേബിൾ സ്പൂൺ, ഇഞ്ചി നീരിൻ്റെ അത്രയും തന്നെ ചേർക്കണം. പിന്നെ നമ്മൾ നാടൻ മഞ്ഞൾപ്പൊടിയാണ്, വളരെ കുറച്ച് മതി, അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം. നല്ല ചുമയുണ്ടെങ്കിൽ നമുക്ക് 3 നേരം ഉപയോഗിക്കാം. ഇല്ലാത്ത പക്ഷം രാത്രിയിൽ കുടിച്ചിട്ട് കിടക്കുമ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് തന്നെ ആ കുത്തിച്ചുമ മാറിക്കിട്ടും.